Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. 13ാമത്തെ അധ്യായം 1 മുതൽ 12 കഴിഞ്ഞു. നമ്മൾ കർമ്മയോഗം നമ്മൾ കണ്ടു, ഭക്തിയോഗം നമ്മൾ കണ്ടു. ഇനി അടുത്തത് ജ്ഞാനയോഗത്തിലേക്ക് കടക്കാണ്. അപ്പൊ ജ്ഞാനയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിവാണ് അല്ലെ. അപ്പൊ കുറെ കാര്യങ്ങൾ അർജുനന്റെ അറിവ് അറിയാനായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് 13 മുതൽ നമ്മൾ കാണുന്നത് ജ്ഞാനയോഗം. ഇതില് ഫസ്റ്റത്തെ അധ്യായം 13ാമത്തില് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ, ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പ്രകൃതി എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്. അതൊക്കെയാണ് ഇന്നത്തെ അധ്യായത്തിൽ വരുന്നത്. പ്രകൃതി എന്താണ്, പുരുഷൻ എന്താണ്, ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ് ഒക്കെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതും ഭഗവാൻ അതിന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിട്ടാണ് ഈ അധ്യായം 13. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതദ്യോ വേത്തി ത്രം ബാഹു ക്ഷേത്രജ്ഞ ഇതി തദ്ധിതഃ. അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്ന? ഫസ്റ്റ് അർജുനൻ ചോദിക്കാണ് അല്ലെ. അർജുനൻ ചോദിക്കാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, എന്താ ചോദിക്കുന്നത്? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇവയെല്ലാം കുറിച്ചും അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അർജുനൻ ചോദിക്കാണ്, എന്തൊക്കെയാണ് ചോദിക്കുന്നത്? കൃഷ്ണ, പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? പുരുഷൻ ആരാണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ ആരാണ്? ജ്ഞാനം, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത്, ഇതിനെ കുറിച്ചെല്ലാം എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ആര് പറയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം എന്തെന്ന് പറയും? ക്ഷേത്രം എന്ന് പറയും. ഇതിനറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറയാണ്. ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിന് നമുക്കറിയാം, ഈ ജീവാത്മാവ് എന്താ പറയണത്? ഈ ശരീരത്തില് കുടികൊള്ളുന്നതാണ് ജീവാത്മാവ്. അപ്പൊ ശരീരം പല വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് ആർക്കറിയാൻ സാധിക്കും? ആ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അത് ശരീരത്തിന് നമുക്കറിയാം, എന്താണ് പറയാ, ശൈശവം വന്നു, ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു. ഇങ്ങനെ പല മാറ്റങ്ങളിലൂടെയാണ് ശരീരം കടന്നു പോകുന്നത്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രജ്ഞൻ ആര് ക്ഷേത്രജ്ഞനാണ്? ജീവാത്മാവ് അല്ലെ. ഇതിനെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ ആ ശരീരത്തെ കുറിച്ച് ആർക്കറിയാം? ജീവാത്മാവിനറിയാം. ആ ജീവാത്മാവ് ആരായിട്ട് അറിയപ്പെടും? ക്ഷേത്രജ്ഞനായിട്ട് അറിയപ്പെടും. കാരണം ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ശരീരത്തിന് വരുന്ന മാറ്റങ്ങള് അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ആര് ക്ഷേത്രജ്ഞനാണ്? ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്.
ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഹേ ഭാരതവംശജ, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ കഴിഞ്ഞ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ്. കാരണം ആ ശരീരം പലവിധ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നു. അതിനെക്കുറിച്ച് ആർക്കറിയാൻ സാധിക്കും എന്ന് പറഞ്ഞു? ജീവാത്മാവിന് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ജീവാത്മാവും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു. ഇപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറയാണ്? ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഭഗവാൻ പറയാണ് ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്നവനാണ് ഞാൻ എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നവനാണ് ഞാൻ. അതുകൊണ്ട് ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം എന്താണ്? അപ്പൊ എനിക്കും എന്തിനെ കുറിച്ച് അറിയാം? ആ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ കുറിച്ച്, ആ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ, അല്ലെ? ഞാനും എന്തുണ്ട്? എല്ലാ ശരീരത്തിലും പരമാത്മാവായിട്ട് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. പിന്നെന്താ പറഞ്ഞത്? ആ ശരീരമാകുന്ന ക്ഷേത്രത്തെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തെ കുറിച്ചും അതുപോലെ തന്നെ ക്ഷേത്രജ്ഞനെ കുറിച്ചുമുള്ള അറിവിനെയാണ് എന്ത് പറയുന്നത്? ജ്ഞാനം എന്ന് പറയുന്നത്. എന്ത് മനസ്സിലായി? രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട് അല്ലെ? അപ്പൊ ജീവാത്മാവിനെയും ക്ഷേത്രജ്ഞൻ എന്ന് പറയും, പരമാത്മാവിനെയും എന്ത് പറയും? ക്ഷേത്രജ്ഞൻ എന്ന് പറയും. അപ്പൊ ജീവാത്മാവിന് ആ താനിരിക്കുന്ന ശരീരത്തിന്റെ മാറ്റങ്ങളെ കുറിച്ചും ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാൻ സാധിക്കും. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ശരീരത്തിലും ഉണ്ട്. അതുകൊണ്ട് ഭഗവാനും ആരെന്നറിയപ്പെടുന്നു? ക്ഷേത്രജ്ഞൻ എന്ന് അറിയപ്പെടുന്നു. ഈ അടുത്ത് തക്ഷേത്രം യച്ച യദൃശ്യ യത്കാരി യദശ്ച യത് സചായോ യത് പ്രഭാവശ്ച തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെ കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഇനി പറയാണ് അർജുനനോട്, ഇനി എന്താണ് ഈ കർമ്മക്ഷേത്രത്തെ കുറിച്ച്, നമ്മള് ഈ പ്രവർത്തിക്കുന്ന കർമ്മക്ഷേത്രം, അതായത് നമ്മുടെ ശരീരം, പിന്നെ അതിന്റെ ഘടന, അത് നേരിടുന്ന മാറ്റങ്ങള്, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇതിനെയൊക്കെ കുറിച്ച് ഞാൻ വിശദമായിട്ട് നിനക്ക് പറഞ്ഞു തരാം, നീ കേട്ടുകൊള്ളാനായിട്ട് പറയാണ്. ഇനിയിപ്പോ കർമ്മക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണ്? ശരീരം അല്ലെ? ആ കർമ്മക്ഷേത്രം, ആ ശരീരത്തെ കുറിച്ചും ശരീരത്തിന് വരുന്ന മാറ്റങ്ങളെ കുറിച്ചും അതിന്റെ ഉത്ഭവകാലത്തെ കുറിച്ചും അത് നേരിടുന്ന മാറ്റങ്ങൾ, അതിനൊക്കെ കുറിച്ചെല്ലാം നിനക്ക് പറഞ്ഞു തരാം, നീ കേട്ടുകൊള്ളൂ എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ് ഇവിടെ. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതുമദ്ഭിർവിനിശ്ചിതൈ. പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ പ്രവർത്തന മേഖല, ജീവാത്മാവിന്റെ പരമാത്മാവിന്റെ പ്രവർത്തന മേഖലയെ കുറിച്ച്, പിന്നെ അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുള്ള ജ്ഞാനം, പ്രവർത്തന മേഖലയെ കുറിച്ചും അതിന്റെ ജ്ഞാതാവിനെ കുറിച്ചുള്ള ജ്ഞാനമൊക്കെ എവിടെ പറഞ്ഞിട്ടുണ്ട്? വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വൈദിക കൃതികളിലൂടെ, പല വിവിധ തരത്തിലുള്ള വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാരെല്ലാം നൽകിയിട്ടുണ്ട്. ഇത് വിശേഷിച്ച് വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ വേദാന്ത സൂത്രത്തിലും ഇതിനെ കുറിച്ച് സമർത്ഥിക്കപ്പെട്ടിട്ടുണ്ട്. ചില സൂത്രങ്ങളിലൂടെ പറയുന്നുണ്ട്, ബുക്കിൽ പറയുന്നുണ്ട്. എന്ന് പറയുന്നത്. പിന്നെ വേറെ നാൻമോ ശ്രുതേ പരാതുതശ്രുതേ എന്നൊക്കെ പറഞ്ഞതിൽ ചിലതാണ് പറയുന്നത്. ഇതില് ആദ്യത്തേതില് കർമ്മക്ഷേത്രത്തിലും, രണ്ടാമത്തെ ജീവാത്മാവിനെയും, മൂന്നാമത്തേത് വിവിധ ജീവഗണങ്ങളുടെയും സർവശരനെ കുറിച്ചൊക്കെ പറയുന്നതാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നതാണ് പ്രവർത്തന മേഖലയെയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തില് കാര്യകാരണ സഹിതം ഇത് സമർത്ഥിക്കപ്പെട്ടിട്ടുമുണ്ടെന്ന് പറയാണ്.
മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛദ്വേഷ സുഖ ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ. ഇനി ഫസ്റ്റ് പറഞ്ഞു അല്ലെ, എന്തിനെ കുറിച്ച് പറഞ്ഞുതരാന്ന് പറഞ്ഞത് ഇവിടെ ഫസ്റ്റ് പറഞ്ഞത് പ്രവർത്തന മേഖലയെ കുറിച്ച്, അതായത് ശരീരത്തെ കുറിച്ച് പറയാണ്. എന്താണ് പറഞ്ഞത്? പഞ്ചമഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണ് പറഞ്ഞത്? ഈ ശരീരം എന്ന് പറയുന്നതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് പറയാണ്? പഞ്ചമഹാഭൂതങ്ങളുണ്ട്. മനസ്സ് ഒന്നാമതായിട്ട് പറഞ്ഞത് പഞ്ചമഹാഭൂതങ്ങള്. ഏതൊക്കെ പറഞ്ഞത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പഞ്ചമഹാഭൂതങ്ങള്. പിന്നെ വന്നിട്ട് മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, അതവിടെ ഇരിക്കട്ടെ. 10 ഇന്ദ്രിയങ്ങള്. പഞ്ചമഹാഭൂതങ്ങൾ കഴിഞ്ഞ 10 ഇന്ദ്രിയങ്ങള്. ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ വരുമ്പോ? ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും. 10 ഇന്ദ്രിയങ്ങള്. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം, കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം. ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി. കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ശബ്ദം, കാലുകള്, കൈകള്, ഗുദം, ഉൽപാദനേന്ദ്രിയം. പിന്നെ വന്നിട്ട് വേറെ ഏതാ വരുന്നത്? ജ്ഞാനേന്ദ്രിയം വന്നു, കർമ്മേന്ദ്രിയം വന്നു, പഞ്ചമഹാഭൂതങ്ങൾ വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. അങ്ങനെ. അപ്പൊ 20 എണ്ണായല്ലോ. പഞ്ചമഹാഭൂതങ്ങൾ വന്നു, കർമ്മേന്ദ്രിയങ്ങൾ വന്നു, ജ്ഞാനേന്ദ്രിയങ്ങൾ വന്നു, ഇന്ദ്രിയ വിഷയങ്ങൾ വന്നു അല്ലെ. അപ്പൊ 20 എണ്ണായി. 5 അല്ലെ. പിന്നെ മനസ്സ്, അഹങ്കാരം, ത്രിഗുണങ്ങള്. പിന്നെ ഏതാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. അവ്യക്തത എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാണ്. അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. അങ്ങനെയാണ് എന്ത് പറഞ്ഞത്? 24 മൂലകങ്ങൾ, 24 ഘടകങ്ങൾ വരുന്നത്. അതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. 24 എണ്ണം വരുന്നത്. അപ്പൊ ഇതിനെ എന്നിവ ചുരുക്കത്തിൽ ക്ഷേത്രമായും ഇതിന്റെ പ്രവർത്തനങ്ങൾ അവ്യക്തതയും കൂടില്ലേ? അതിൽ കൂടിയിട്ടില്ല 24 ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ 3 ആയുള്ളൂ. അപ്പൊ 23 ഉള്ളൂ. ത്രിഗുണങ്ങൾ ഒന്നായിട്ടാണ് പറയാ. 3 ഗുണങ്ങളും കൂടി ഒന്ന്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങള്. അവ്യക്തത എന്ന് പറയുന്നത് ത്രിഗുണങ്ങളായിട്ട്. അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. അവ്യക്തത എന്ന് പറയുന്നത് അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പഞ്ചമഹാഭൂതങ്ങളും പിന്നെന്താണ് ഇന്ദ്രിയ വിഷയങ്ങളും, പിന്നെ അതുപോലെ തന്നെ കർമ്മേന്ദ്രിയങ്ങളും, ജ്ഞാനേന്ദ്രിയങ്ങളും, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ത്രിഗുണങ്ങൾ. ഇതാണ് 24 എണ്ണം വരുന്നത്. ഈ 24 വിഷയങ്ങളാണ് ഉൾപ്പെടുന്നത്. പിന്നെ ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ ശരീരം എന്ന് പറയാം, അതായത് പ്രവർത്തന മണ്ഡലം എന്ന് പറയുന്നത്. അപ്പൊ ഈ ശരീരത്തിന് നമുക്കറിയാം പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. നമുക്കറിയാം ജനനം വരുന്നു, വളർച്ച വരുന്നു, സ്ഥിതി വരുന്നു, പ്രത്യുൽപാദനം വരുന്നു, പിന്നെ ക്ഷയം സംഭവിക്കുന്നു, മരണം സംഭവിക്കുന്നു. അങ്ങനെ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ശരീരം. പക്ഷെ എന്തിനു മാറ്റം വരുന്നില്ല? ജീവാത്മാവിനോ പരമാത്മാവിനോ അല്ലെ, ക്ഷേത്രജ്ഞന് അങ്ങനെയല്ല. ക്ഷേത്രജ്ഞന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ക്ഷേത്രജ്ഞന് അറിയാനായിട്ട് സാധിക്കും ഈ എന്തിനു വരുന്ന മാറ്റങ്ങള്, നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ കർമ്മക്ഷേത്രത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങള് ആർക്കറിയാൻ സാധിക്കും? ഈ ജീവാത്മാവിന് ക്ഷേത്രജ്ഞന് അറിയാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രജ്ഞൻ എന്ന് ജീവാത്മാവിനെയും പരമാത്മാവിനെയും പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അമാനിത്തമതം ഭീത്വ മഹിംസ ശാന്തിരാർജവം
ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മാവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മമൃത്യുജരാവ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിശങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വ അരതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യതഃ. എന്താ പറഞ്ഞത് ഇവിടെ? വിനയം, ഗർവില്ലായ്മ. അപ്പൊ ഇവിടെ ജ്ഞാനവും അജ്ഞാനവും എന്താണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പറയാണ്. എന്തൊക്കെ പറഞ്ഞത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ചുള്ള അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, പിന്നെ ഒരു യഥാർത്ഥ ഗുരുവിനെ സമീപിക്കുക, ശുചിത്വം, പിന്നെ സ്ഥൈര്യം, ആത്മസംയമനം, ശുചിത്വം, സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയ ജീവിതത്തില് മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തെയാണ് സ്ഥൈര്യം എന്ന് പറയുന്നത്. സ്ഥൈര്യം, പിന്നെ ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ഇന്ദ്രിയ വിഷയങ്ങളില് നമുക്ക് ആസക്തി ഇല്ലാതിരിക്കാം, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, ഞാനെന്നുള്ള ഭാവം അത് ഇല്ലാതിരിക്കുക, ജനന മരണങ്ങള്, പിന്നെ വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം. നമുക്ക് മനസ്സിലാക്കുക, ജനന മരണങ്ങൾ സംഭവിക്കുന്നു, വാർദ്ധക്യം ഉണ്ടാകുന്നു, രോഗങ്ങൾ വരുന്നു. ഇത്തരത്തിലുള്ള പരിണാമങ്ങൾ, ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം നമുക്കറിയാം. ഇതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണെന്നുള്ളൊരു ബോധം. പിന്നെ വൈരാഗ്യം. വൈരാഗ്യം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് വിരക്തി ഉണ്ടാവുക, നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് വിരക്തി ഉണ്ടാവുക. ഭഗവാനിലേക്ക് ആസക്തി വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭൗതികതയോട് വിരക്തി വരും. ഭൗതികതയോടുള്ള വിരക്തി കൊണ്ട് എന്താണ് ഗുണമുള്ളത്? നമ്മുടെ ഉത്കണ്ഠ കുറയും, നമുക്ക് സമാധാനം കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഭൗതികമായ കാര്യങ്ങളിലൂടെ ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? നമുക്ക് ദേഷ്യം വരാം, സമാധാനക്കേട് വരാം, ഉത്കണ്ഠകളൊക്കെ ഉണ്ടാവില്ലേ? നടക്കോ ഇല്ലേ എന്നുള്ളൊരു ഉത്കണ്ഠ. അപ്പൊ അത് ഇല്ലാതായിരിക്കും. എന്ത്? വൈരാഗ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി എന്ന് വെച്ചാൽ അവരിൽ നിന്നും മാറണം എന്നല്ല നമ്മൾ പറയുന്നത്. എന്താണ്? ആസക്തി കുറയ്ക്കുക. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അവരോട് എന്തുണ്ടാവും? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകും, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് എന്തുണ്ടാവില്ല? ആസക്തി ഉണ്ടാവില്ല. നമുക്ക് എല്ലാത്തിനെയും നമുക്ക് ഒരേപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്ന ഒരു അവസ്ഥ. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത. സുഖവും ദുഃഖവും വന്നിട്ടുണ്ടെങ്കിൽ അതില് അക്ഷോഭ്യത. അക്ഷോഭ്യത എന്ന് വെച്ചാൽ എന്താണ്? ഒരേപോലെ കാണാം അല്ലെ? സുഖത്തിനെയും ദുഃഖത്തിനെയും ഒക്കെ ഒരേപോലെ കാണാം. എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി. ഭഗവാനില് സ്ഥിരമായിട്ടും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി. പിന്നെ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേർതിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ. ഇതൊക്കെ എന്താണ്? ജ്ഞാനമാണെന്നും അതില്ലാത്തതിനൊക്കെ എന്തെന്ന് പറയും? നമ്മള് അജ്ഞാനം എന്നും പറയും. അപ്പൊ നമ്മള് ഇത്രയും കാര്യങ്ങളാണ് ഭഗവാൻ ജ്ഞാനം എന്നൊരു കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. ഇതില്ലാത്തതൊക്കെ എന്താണ്? അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയാണ്. ഇത്രയും കാര്യങ്ങള് ഭഗവാനോട് പറഞ്ഞത്. ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണ്, അതായത് ഭഗവാനിലേക്ക് അടുക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള എല്ലാതും എന്തിൽ വരുന്നതാണ്? ജ്ഞാനത്തിലേക്ക് വരുന്നതാണ്. അതല്ലാത്തതെല്ലാം എന്താണ്? അജ്ഞാനമാണെന്ന് ഇവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. ജ്ഞേയം. അടുത്തത് എന്താ പറഞ്ഞത്? ജ്ഞേയം തത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാമൃതമശ്നുതേ അനാദി തത്പരം ബ്രഹ്മ
സത്താനാ സതുച്യത്തെ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ന്യായമായി അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പൊ ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുമോ? ഏതൊരു കാര്യത്തിന്റെ അറിവാണോ സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുന്നത്. സനാതനമായത് എന്ന് പറയുമ്പോ എന്താണ്? സനാതനമായിട്ടുള്ളത്. നമുക്ക് എന്താ പറയാ, സനാതനം എന്ന് പറയുമ്പോ വേറെ എന്തൊരു വീട് പറയും സനാതനത്തിന്? മനസ്സിലായല്ലോ അല്ലെ? സനാതനം പറയാൻ അറിഞ്ഞില്ല വേറെ വീട്. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്ന, സ്ഥിരമായിട്ടുള്ളതെന്ന് പറയല്ലേ നമുക്ക്. സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുമോ? ന്യായമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അതിനെക്കുറിച്ച് ഞാൻ നിനക്ക്, ന്യായം വെച്ച് തന്നെ അറിവ്, ആ അറിവിനെ കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് എന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ കുറിച്ച് ഞാൻ നിനക്കിനി പറഞ്ഞു തരാന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. എന്താ പറയണത്? സർവദാ പാണിപാദം തത്സർവോതോഷി ശിരോമുഖം സർവഥാ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിപ്പിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ എന്താ പറയുന്നത് ഇവിടെ? ഭഗവാൻ കൈകാലുകള്, തലകള്, മുഖങ്ങള്, നേത്രങ്ങള്, ചെവികള് എല്ലാം എല്ലായിടത്തും വ്യാപരിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യണം. സൂര്യനെ പോലെയാണ് ഭഗവാൻ എന്ന് പറയാം. എണ്ണമറ്റ സൂര്യരശ്മികള് പ്രസരിപ്പിച്ചിരിക്കുന്ന സൂര്യനെ പോലെ പരമാത്മാവ് എന്താ ചെയ്യുന്നത്? പരമാത്മാവ് സർവവ്യാപ്തമായിട്ട് എല്ലായിടത്തും സ്ഥിതി ചെയ്യാണ്. ഭഗവാന്റെ കൈകളും കാലുകളും തലകളും മുഖങ്ങളും എല്ലാതും, നേത്രങ്ങളും ചെവികളും ഒക്കെ എല്ലാതും വ്യാപിപ്പിച്ചുകൊണ്ട് സർവവ്യാപിയായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യാണ് ചെയ്യുന്നത്. ഇപ്രകാരം സൂര്യന്റെ രശ്മി പരത്തുന്നത് പോലെ, സൂര്യരശ്മി എല്ലാവരും പ്രസരിപ്പിക്കുന്നത് പോലെ ഭഗവാൻ എല്ലാവരും, അതായത് സർവവ്യാപിയായിട്ട് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു നമുക്കിവിടെ പറയാം. സർവേന്ദ്രിയഗുണാഭാസം സർവേന്ദ്രിയവിവർജിതം അസക്തം സർവവൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? പരമാത്മാവാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? അനാസക്തനാണ്. ഭഗവാൻ അനാസക്തനും ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒന്നിലും ആസക്തിയില്ല. മാത്രമല്ല ഭഗവാൻ എങ്ങനെയാണ്? ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? അദ്ദേഹം ഭഗവാൻ എന്ന് പറയുന്നത് ത്രിഗുണങ്ങളുടെ യജമാനനാണ്, ഗുണങ്ങൾക്ക് അതീതനാണ്. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നുണ്ടെങ്കിലും ഭഗവാൻ അനാസക്തനാണ്. എല്ലാത്തിന്റെയും ഉൽപ്പത്തി കേന്ദ്രം ഭഗവാനാണ്. പിന്നെ എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാറ്റിനെയും നിലനിർത്തി പോരുന്നതും ഭഗവാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാതും എങ്ങനെയാണ് വരുന്നത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിക്കുന്നത്. ഭഗവാനിൽ നിന്നാണ് എല്ലാത്തിന്റെയും ഉൽപ്പത്തി സ്ഥാനം അല്ലെ? ഭഗവാനാണെന്ന് പറഞ്ഞു. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ഭഗവാനാണെന്ന് പറഞ്ഞു. ഭഗവാൻ ത്രിഗുണങ്ങളുടെ നാഥനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അപ്പൊ എല്ലാതും ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തതായിട്ട് യാതൊന്നുമില്ല. എല്ലാ ജീവാത്മാക്കളും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശം തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നിരിക്കുന്നത്. എല്ലാത്തിന്റെയും ഉൽപ്പത്തി സ്ഥാനം, അതുകൊണ്ടാണ് പറഞ്ഞ എല്ലാത്തിന്റെ, അതുപോലെ തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണെന്ന് ഭഗവാനോട് പറയാണ്. ബഹിരന്തശ്ച ഭൂതാനം അചരം ചരമേവ ച സൂക്ഷ്മത്വാത്തദ വിജ്ഞേയം ദുരസ്ഥം ചാന്തികേ ച തത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. ഈ പരമതത്വം
അചരങ്ങളുമായിട്ട് ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവികളുടെ ഉള്ളിലും അകത്തും പുറത്തും ആരുണ്ട്? പരമതത്വം, പരമാത്മാ രൂപത്തില് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഈ അതിസൂക്ഷ്മ ഭാവത്തെ, ഭഗവാനെ, പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ കാണാനോ അറിയാനോ നമുക്ക് സാധിക്കുന്നില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ നമ്മള് ഭൗതിക ലോകത്തില് വളരെ ദൂരത്തിലാണ്, ഭൗതിക ലോകവും ഗോലോക വൃന്ദാവനം. പക്ഷെ എന്താണ്? അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. നമ്മള് എപ്പോഴും നമുക്ക് സമീപസ്ഥനാണ് ഭഗവാൻ. നമ്മൾ എപ്പോ ഭഗവാൻ വിളിക്കുമ്പോൾ ഒരിക്കലും ഭക്തനിൽ നിന്ന് ആരും മറയുന്നില്ല, ഭഗവാൻ മറയുന്നില്ല. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഭക്തന്മാര്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ദൂരത്തിനാണെങ്കിലും നമുക്ക് എന്ത് പറയാം? സമീപസ്ഥനാണെന്ന് പറയാം. കാരണം എല്ലാറ്റിലും ഭഗവാൻ ഉണ്ട്, അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനോ അറിയാനോ നമുക്ക് സാധിക്കുന്നില്ല. നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നുള്ളൂ. പരിശുദ്ധമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സേവനങ്ങൾ ചെയ്യണം. ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാൻ സാധിക്കുന്നുള്ളൂ. ഭഗവാൻ എങ്ങനെയാണ്? നമ്മളിൽ നിന്ന് ദൂരസ്ഥനാണ്. ദൂരത്തിലാണെങ്കിലും നമുക്ക് എപ്പോഴും എങ്ങനെയാണ്? സമീപസ്ഥനാണ്. കാരണം ഒരു ഭക്തനിൽ നിന്ന് ഒരിക്കലും ഭഗവാൻ മാറി നിൽക്കുന്നില്ല. എത്രത്തോളം ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം ആ ഭഗവാൻ എവിടെ ഇരിക്കും? ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ വന്നിരിക്കുന്ന പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു ഭക്തന് ആരിൽ നിന്നും വേറെ പിരിയുന്നില്ല, ഭഗവാനിൽ നിന്ന് വേർതില്ല. ഭഗവാൻ എത്ര ദൂരത്താണെങ്കിലും ഭഗവാൻ സമീപസ്ഥനാണ്. നമ്മൾ ഒന്ന് ഭഗവാനെ ചിന്തിക്കുമ്പോഴേക്കും നമ്മളെ മനസ്സിൽ ഭഗവാൻ വരുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഭക്തന് സംഭവിക്കുന്നത്? ഭഗവാൻ ദൂരത്തിലാണെങ്കിലും ഭഗവാൻ സമീപസ്ഥനുമാണ് എന്ന് പറയാം. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളുടെ ഉള്ളിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. പക്ഷെ നമുക്കത് കാണാനായിട്ട് സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് നമുക്ക് സാധിക്കില്ല. നമുക്ക് എപ്പോഴേ സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനത്തിലൂടെ. നമ്മള് എത്രത്തോളം ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാക്കാൻ സാധിക്കോ അത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിച്ചു കൊണ്ടിരിക്കും. അല്ലാതെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? സമീപസ്ഥനുമാണെന്ന് പറയാം. അവിഭക്തം ച ഭൂതേഷു വിഭക്തിമിവ ച സ്ഥിതം ഭൂതഭർത്യച്ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. ഓരോ ജീവിയിലും വെവ്വേറെ ആയിട്ടാണ് നമുക്ക് ആരെ കാണുന്നത്? പരമാത്മാവിനെ കാണുന്നത്. പക്ഷെ എങ്കിലും പരമാത്മാവ് എങ്ങനെയാണ്? അവിഭാജ്യനാണ്, ഏകനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ജീവജാലങ്ങളിൽ നമുക്ക് പ്രത്യേകം ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ലേ? എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. പക്ഷെ എല്ലാ ജീവികളിലും ഭഗവാൻ വേറെയാണ് കാണുന്നത്. നമുക്ക് അറിയാം ഓരോ ജീവികളിലും ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞു. പരമാത്മാവായിട്ട് ഓരോ ജീവിയിലും ഭഗവാനെ കാണാൻ സാധിക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാത്തിലും ഭഗവാൻ ഉണ്ടെങ്കിലും ഭഗവാൻ അവിഭാജ്യനാണ്, ഏകനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂതകാലത്തെ നിലനിർത്തുന്നതോടൊപ്പം തന്നെ സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതും ആര് നിർവഹിക്കുന്നു? ഭഗവാൻ നിർവഹിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കളിലും ഭഗവാൻ കാണപ്പെടുന്നുണ്ട്. പരമാത്മാവ് അവിഭാജ്യ ഘടകമാണ് ആയിട്ടാണ് കാണപ്പെടുന്നത്. എങ്കിലും ഏകനായിട്ട് സ്ഥിതി ചെയ്യണം. അപ്പൊ എല്ലാവരിലും ഭഗവാൻ ഉണ്ട്. ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇത് നിർവഹിക്കുന്നതും ഭഗവാനാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്? സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ നിർവഹിക്കുന്നത് ഭഗവാന്റെ അവതാരങ്ങൾ, അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനിലൂടെ ഭഗവാൻ ഇത് ചെയ്യുന്നത്. ഇവരിലൂടെയാണ് ഭഗവാൻ സാധിക്കുന്നത്. ബ്രഹ്മാവിലൂടെ സൃഷ്ടി നടത്തും. പിന്നെ അതുപോലെ തന്നെ സ്ഥിതി വിഷ്ണുമൂർത്തിയിലൂടെ, ഭഗവാന്റെ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിലൂടെയാണ് സ്ഥിതികള് നിലനിർത്തുന്നത്. സംഹാരം നടത്തുന്നത് ഭഗവാന്റെ തന്നെ അവതാരമായിട്ട് മഹാദേവനിലൂടെയാണ് എന്ത് നടത്തുന്നത്? സംഹാരങ്ങൾ നടത്തുന്നത് അല്ലെ. അപ്പം ഇത് ഭഗവാന്റെ തന്നെ ശക്തികളായിട്ടുള്ള ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും
നിലനിർത്തി പോരുന്നതെല്ലാം ഭഗവാൻ തന്നെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ എന്നിട്ട് എങ്ങനെയാ പറഞ്ഞത്? എല്ലാത്തിനും സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു, അതായത് പരിപാലിക്കുന്നു, സംഹരിക്കുന്നു. ഓരോ ജീവിയിലും ഭഗവാൻ കാണുന്നുണ്ടെങ്കിലും ആ ഭഗവാൻ എങ്ങനെയാണ്? അവിഭാജ്യനാണ്, എല്ലാവരിലും ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നു. അത് മാത്രമല്ല, ഓരോ ഭൂതജാലത്തെ, അതായത് ജീവാത്മാക്കളെ നിലനിർത്തുന്നതും ചെയ്യുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കുകയും ചെയ്യുന്നതും എല്ലാതും അദ്ദേഹം തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഭഗവാനാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. ഭഗവാനിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണ്. കാരണം ഓരോരുത്തരുടെ ഉള്ളിലും ഇരുന്നു കൊണ്ട് എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങള്, ഭഗവാൻ ആരാണ്? ചൈത്യഗുരുവായിട്ട് നമ്മളുടെ ഉള്ളിൽ എല്ലാവരിലും ഇരുന്ന് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. എപ്പോഴാണോ ഭഗവാനെ കുറിച്ച് അറിയുന്നത് അപ്പോഴാണ് നമുക്ക് നമ്മളുള്ളിലെ ചൈത്യഗുരുവിനെ നമുക്ക് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയുന്നേ ഇല്ല, നമ്മൾ ഒട്ടും അറിയുന്നില്ല, നമ്മളത് ചിന്തിക്കുന്നേ ഇല്ല. എല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ജ്യോതിഷാമഭി തജ്ജ്യോതി തമസാപരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും ജ്യോതിസ്. എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അപ്പൊ ഭഗവാൻ തന്നെയാണ് പദാർത്ഥനിഷ്ഠമായിട്ടുള്ള ആ തമസിന്, ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അറിവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാനാണ്. അറിവിന്റെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനാണ് എല്ലാത്തും എന്ന് പറയും. അപ്പൊ എല്ലാത്തിന്റെയും സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്, എല്ലാത്തിന്റെ സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. നമുക്കറിയാം ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് ഈ എല്ലാത്തിലേക്കും ആ ആത്മീയ ലോകങ്ങൾ മുഴുവൻ പ്രകാശിക്കുന്നത്. എങ്ങനെയാണ്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ നിന്ന്, ഭഗവാന്റെ ആ പ്രകാശത്തിൽ നിന്നാണ് എല്ലാ ആത്മീയ ലോകങ്ങളെല്ലാം പ്രകാശിക്കുന്നത്. അപ്പൊ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. സൂര്യന് പ്രകാശം നൽകുന്നത് സൂര്യന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. ചന്ദ്രന്റെ പ്രകാശം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാത്തിനും ആ ജ്യോതിസ് നൽകുന്നത്, അതിന്റെ സ്രോതസ് ഭഗവാനിൽ നിന്നാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ആ ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്. അറിവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ അറിവും ഭഗവാൻ, അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അതിന്റെ ലക്ഷ്യവും ആര് തന്നെ? ഭഗവാൻ തന്നെ. ആ പരമപുരുഷനെ കുറിച്ചാണ് അറിയേണ്ടതും അറിവും, പിന്നെ അതുപോലെ തന്നെ ലക്ഷ്യവും എല്ലാം ഭഗവാനാണെന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ്. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസതഃ മത്ഭക്ത ഏതദിജ്ഞായ മത്ഭാവായോപപത്യതേ. കർമ്മക്ഷേത്രം, അതായത് ശരീരം, അല്ലെങ്കിൽ ജ്ഞാനം, ന്യായം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഞാനിപ്പോ ഇവിടെ ശരീരത്തെ കുറിച്ച് പറഞ്ഞു തന്നു, ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു തന്നു, ന്യായത്തെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി എന്താണ്? എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഈ വിഷയത്തെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ കർമ്മക്ഷേത്രം, അതായത് ശരീരത്തെ കുറിച്ചും ജ്ഞാനത്തെ കുറിച്ചും ന്യായത്തെ കുറിച്ചും ഒക്കെ നിനക്ക് സംക്ഷിപ്തമായിട്ട് വിവരിച്ച് പറഞ്ഞു തന്നു. ഇനി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ആർക്ക് മാത്രമാണ്? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാതെ ഭഗവാനെ അറിയാനായിട്ട് ആർക്കും സാധിക്കില്ല. കാരണം നമ്മളോട് ഭഗവാൻ പറഞ്ഞു തന്നില്ലേ, ഭഗവാനെ അറിയാനായിട്ട് ആകെ ഒരു വഴി എന്താണ്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ ഭഗവാനെ അറിയാനോ പ്രാപിക്കാനോ യാതൊരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥം ഏതാണ്? ഭഗവത്ഗീത, ഭാഗവതം. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭഗവാന്റെ വാക്കുകളാണ്. ഭാഗവതം എന്ന് പറഞ്ഞാൽ സ്വയം ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ കുറിച്ചാണ് ഭാഗവത്ഗീതത്തിൽ പറയുന്നത് മുഴുവൻ. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം ഭഗവത്ഗീത എന്ന് നമുക്ക് പറയാം.
പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതി നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും എന്താണ്? അനാദികളായിട്ടുള്ളതാണ്. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികാലം മുതലേ പണ്ട് മുതലേ ഉള്ളതാണ്. ഈ ഭൗതിക പ്രകൃതി നിന്ന് ഉത്ഭവിച്ചതാണ് എന്ത്? അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കാം. നമുക്കറിയാം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? ത്രിഗുണങ്ങൾ വന്നിരിക്കുന്നതും ഈ ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന രൂപങ്ങളുമെല്ലാം അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അനാദികാലം മുതലേ ഉള്ളതാണ് എന്ത്? ഇതെല്ലാം തന്നെ ഈ ഭൗതിക പ്രകൃതിയും അതുപോലെ തന്നെ ജീവാത്മാക്കളെല്ലാം തന്നെ. ഹരേ കൃഷ്ണ, ഇത് കണ്ടിന്യൂ ചെയ്യണോ? ഇത് മുഴുവൻ എടുക്കണോ അതോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തണോ? ഉടലാവോ? മതി മതി. മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതാ ചോദിച്ചത് ഹരേ കൃഷ്ണ, അതുകൊണ്ടാ ചോദിച്ചത്. ഇത് ഞാൻ തുടങ്ങല്ലേ, നമ്മള് ജ്ഞാനയോഗല്ലേ ഇനിയിപ്പോ കൂടുതലായി കഴിഞ്ഞ. ഹരേ കൃഷ്ണ, നമുക്ക് വന്നിട്ടില്ലല്ലോ മാതാജി. വന്നിട്ടില്ലേ? ഇല്ല, വന്നിട്ടുണ്ട് മാതാജി. ഇപ്പൊ കുറച്ചു മുന്നേ വന്നിട്ടുണ്ട്. ആയിട്ടിട്ടുണ്ടാവും അല്ലെ? കുഴപ്പമില്ല, നമുക്ക് നാളെ നോക്കുന്ന ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടില്ലെങ്കിൽ. ഓക്കെ മാതാജി, ഞാൻ നോക്കിയിട്ടില്ല. നാളേക്ക് നോക്കാം കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെയാണ്. ഉണ്ട് മാതാജി, നാളെ നോക്കാം, കുഴപ്പമില്ല. അപ്പൊ ഇന്നിപ്പോ നമ്മൾ പറഞ്ഞതില് എന്താണ് പറഞ്ഞ? പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞല് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ജസ്റ്റ് നമുക്ക് പറഞ്ഞിട്ട് പോകാം ഒന്നുകൂടി. ഘടകങ്ങള്. അത് ഫസ്റ്റ് തന്നെ എന്താണ് പറഞ്ഞ? അർജുനൻ ചോദിക്കുകയാണ് അല്ലെ, എന്തൊക്കെയാണ് ചോദിക്കേണ്ടത് അല്ലെ? ജ്ഞാനം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ എന്താണ്? അപ്പൊ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു? ശരീരത്തെയാണ് ശരീരത്തെ അറിയുന്നവൻ ക്ഷേത്രം. പിന്നെ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ്, ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ആരാണ്? ക്ഷേത്രജ്ഞനാണ്. കാരണം ആ ജീവാത്മാവിന് തന്നിരിക്കുന്ന ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് കൊണ്ട് ആ ജീവാത്മാവിനെ ക്ഷേത്രജ്ഞൻ എന്ന് പറയാം. പിന്നെ ഭഗവാൻ പറഞ്ഞു, ഭഗവാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം ഭഗവാനും എവിടെയുണ്ട്? ശരീരത്തിലിരിക്കുന്നുള്ളൂ. നമ്മളെ ഹൃദയത്തിൽ ഭഗവാനും ഉണ്ട്. അതുകൊണ്ട് ഭഗവാനും ക്ഷേത്രജ്ഞനാണ്. പ്രത്യേകത എന്താണുള്ളത്? ഭഗവാന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമല്ല, എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് പരമാത്മ രൂപത്തില്. അതുകൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചും ഭഗവാൻ അറിയാൻ സാധിക്കും. പക്ഷെ ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് ഈ രണ്ട് ക്ഷേത്രജ്ഞന്മാര് തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ രണ്ടുപേരും ക്ഷേത്രജ്ഞന്മാരാണെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ? പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ശരീരത്തെ കുറിച്ച് പറയണം. ആ ശരീരത്തില് 24 ഘടകങ്ങളാണ് പറയുന്നത്. 24 മൂലകങ്ങൾ ഏതൊക്കെയാ പറഞ്ഞത്? ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ജ്ഞാനേന്ദ്രിയങ്ങള്, ത്രിഗുണങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെ? 22. ഞാനത് നിങ്ങൾക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞിരുന്നത്. പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്. അപ്പൊ 20 ആയല്ലോ. പിന്നെ വന്നിട്ട് മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ത്രിഗുണങ്ങള്. അപ്പൊ 24 എണ്ണം. ഇങ്ങനെ ആകുമ്പോ നമുക്ക് ഓർമ്മ നിൽക്കും എളുപ്പത്തിൽ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ 20. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, 24 മൂലകങ്ങളാണ് നമ്മുടെ എന്ത് പറഞ്ഞത്? ഭൗതിക ശരീരത്തിലുള്ളതെന്ന് പറഞ്ഞു. പിന്നെ ആ ശരീരത്തിന് പലവിധ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതല്ലേ? ജനനം, വളർച്ച, പ്രത്യുൽപാദനം, പിന്നെ ക്ഷയം, പിന്നെന്താണ് മരണം. അങ്ങനെ പല മാറ്റങ്ങളിലൂടെയാണ് എന്ത് കടന്നു പോകുന്നത്? നമ്മുടെ ശരീരം കടന്നു പോകുന്നത് നമ്മൾ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ ഭഗവാൻ ജ്ഞാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ജ്ഞാനം എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നുണ്ട്. അതല്ലാത്തതെല്ലാം അജ്ഞാനമാണെന്ന് പറയുന്നുണ്ട്. അതായത് ഏത് ശ്ലോകത്തിലാ പറയുന്നത്? 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ജ്ഞാനം എന്താണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നുണ്ട്. ഏതൊക്കെയാ പറഞ്ഞ? വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, യഥാർത്ഥ ഗുരുവിനെ സമീപിക്കുക. അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? ഇതൊക്കെ കുറെ പോയിന്റ് പറയില്ലേ? സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം,
ആൾക്കൂട്ടത്തിൽ വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന് പ്രാധാന്യമറിയൽ, തത്വചിന്തയിലെ അനുഭവത്തെ അന്വേഷിക്കുന്നത്. അതിലൊരു പോയിന്റ് പറയുന്നുണ്ട്, ഇതാണ് നമ്മള് കുടുംബത്തില് നല്ല പറഞ്ഞ ഗൃഹം മുതലായുള്ള മുക്തി, ഭാര്യ ഗൃഹം മുതലായുള്ള മുക്തി അർജുനനോട് പറഞ്ഞതുകൊണ്ടാണ് ഭാര്യ എന്ന് പറയുന്നത്. അത് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ബാധകമാണ്. അപ്പൊ അതിൽ നിന്ന് മുക്തി എന്ന് പറയുന്നത് അവരിൽ നിന്ന് മോചനം എന്നല്ല നമ്മൾ അർത്ഥാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എന്താ വേണ്ടത്? അല്ല, അത് എടുത്ത് പറയേണ്ടതാണല്ലോ. മെന്റൽ കൺട്രോൾ വേണം. നമ്മൾ എന്താ ചെയ്യണം? നമുക്ക് അതിൽ അത്ര ആസക്തി ഉണ്ടാകാൻ പാടില്ല. നമുക്ക് എന്താണ് ഉണ്ടായത്? സ്നേഹമില്ല എന്നല്ല അതുകൊണ്ട് അർത്ഥാക്കണം. നമുക്ക് സ്വാഭാവികമായിട്ട് സ്നേഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ നമ്മൾ എപ്പോഴും കൂടുതൽ, കാരണം നമ്മളെ പരമമായ ധർമ്മം എന്താണ്? ഭഗവത് സേവനമാണ്. അപ്പൊ ഭഗവാനെ സേവനത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, അതൊക്കെയെല്ലാം നമുക്ക് തന്നെത്താനെ കിട്ടും, തന്നെത്താനെ ശരിയായിക്കോളൂ. പക്ഷെ ഇതിനോട് ആസക്തി ഉണ്ടാവുമ്പോൾ നമ്മള് അതായത് അതെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയ വിഷയമായിട്ട് മാറാണ് അല്ലെ? നമ്മൾ അവരോടൊരു ആസക്തി വരുമ്പോ സ്വാഭാവികമായിട്ട് അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഭഗവാനിലുള്ള ആസക്തി കുറയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ നമുക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഭഗവാനിലേക്ക് ആസക്തി ഉണ്ടാവുക, ബാക്കി എല്ലാ കാര്യങ്ങളും നോർമലി ബാലൻസ് ചെയ്ത് പോകാൻ സാധിക്കും നമുക്കപ്പൊ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ കുടുംബത്തില് നമുക്ക് നമ്മൾ അന്തരീക്ഷം എങ്ങനെ ആക്കിയിരിക്കണം? ഭഗവാനോടായിരിക്കണം നമുക്ക് കൂടുതൽ ആസക്തി ഉണ്ടാകേണ്ടത്. അപ്പൊ അത് സ്വാഭാവികമായിട്ടും നമ്മൾ നാമം ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോ അവിടെ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എന്തായാലും അറിയാം, അങ്ങനെ ചെയ്യുന്ന ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഐശ്വര്യം ഉണ്ടാവില്ല, നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളെ രീതിയിൽ പറയുകയാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമുക്ക് വേണ്ടത്. അല്ലാതെ നമ്മള് ആസക്തി എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ് കേട്ടോ. വിരക്തി എന്ന് ഇവിടെ എന്താ പറഞ്ഞ വേണ്ട എന്താണത്? മുക്തി അല്ലെ? അവരിൽ നിന്ന് മുക്തി എന്നല്ല പറയുന്നത്, അവരിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത്. അതാണ് അവർക്ക് ബന്ധനത്തിലാകരുതെന്ന്, അവരിലുള്ള ബന്ധനമാകരുത്. നമ്മൾ വേണ്ട കർമ്മങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ. അവർക്ക് വേണ്ട സമയങ്ങളിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഭഗവാനിൽ കൊണ്ട് ആശ്രയിക്കുക എന്നാണ് കൈവശം പറഞ്ഞത് മാതാജി. എല്ലാ കാര്യം നമ്മൾ ആ ലെവലിലൊന്നും എത്താത്തത് കൊണ്ട് നമുക്കതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അത്ര ഒന്നും എത്തില്ല. പക്ഷെ എന്നാലും പറഞ്ഞു വരുന്നത് അങ്ങനെയാണ്. ജ്ഞാനം എന്നല്ല ഭഗവാൻ പറയുന്നത്. ആ ജ്ഞാനം നമുക്ക് കിട്ടാൻ കുറെ സമയം പിടിക്കാം, പക്ഷെ അങ്ങനെയാണ് എന്ന് പറയാണ് ശരിക്കും. പിന്നെ അടുത്തത് എന്താ പറഞ്ഞത്? പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഇതിൽ പറഞ്ഞത് നമ്മള്? ഇനി ഭഗവാൻ സർവേന്ദ്രിയ ഭഗവാനെ കുറിച്ച് പറയാണ്. ഉൽപ്പത്തി സ്ഥാനമാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. ഭഗവാന് പക്ഷെ എന്തില്ല എന്ന് പറഞ്ഞു? ഇന്ദ്രിയങ്ങളില്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും എല്ലാ സമയത്തും എല്ലാ പ്രവർത്തികളും ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത് അല്ലെ? നമുക്ക് നമുക്ക് എന്താണ്, നമുക്ക് കേൾക്കണമെങ്കിൽ ചെവി വേണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ വായ വേണം അല്ലെ? പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാൻ എന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ പ്രവർത്തികളും ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ ശരീരം തന്നെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. നമ്മുടെ പോലെ സിരകളുള്ള ശരീരമല്ല ഭഗവാന്റെ. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെ നിലനിർത്തി പോരെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? ഒന്നിനോടും ആസക്തി ഇല്ല. ഭഗവാൻ എല്ലാത്തിനും നിലനിർത്തുന്നതാണ്. പക്ഷെ ഒന്നിനോടും ഭഗവാൻ എന്തില്ല? ആസക്തനല്ല. ഭഗവാൻ അനാസക്തനാണ് ഭഗവാൻ. പിന്നെ ത്രിഗുണങ്ങളുടെ നാഥനാണ്, പക്ഷെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അപ്പൊ എല്ലാത്തിന്റെ നാഥനാണ് ഭഗവാൻ, പക്ഷെ എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെന്താ പറഞ്ഞത്? ഭഗവാനെ അറിയുക. അതെ, ഭഗവാൻ എല്ലാത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്? പക്ഷെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനോ അറിയാനോ സാധിക്കില്ല. നമുക്ക് എന്താ പറഞ്ഞിട്ടുള്ളത്? നമുക്കത് ഭഗവാനെ കാണണമെങ്കിൽ അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പരിശുദ്ധരായ മാത്രമേ നമുക്ക് അറിയുള്ളൂ അല്ലെ? അല്ലാതെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ അറിയാനോ സാധിക്കില്ല. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്നുണ്ട്. അത ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയഹി സേവോന്മുഖോ ഹി ജിഹ്വാത സ്വയമേവ സുരത്യത. നമ്മള് ഭക്തിയുത സേവനം ചെയ്ത് നമ്മളെ ഇന്ദ്രിയങ്ങൾ എപ്പോഴാണ് പരിശുദ്ധമാകുന്നത് അപ്പോഴേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുന്ന പറയണത് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധരായ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഭൗതികമായ നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ സാധിക്കില്ല. നമ്മൾ പറയില്ല ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി നമ്മൾ നാമം ജപിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ നമ്മൾ നാമം ജപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമായിക്കൊണ്ടിരിക്കും. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഭഗവാന്റെ നാമം, ആ നാമത്തിന്റെ പവറാണത്. നാമം ജപിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് പരിശുദ്ധരായിക്കൊണ്ട് അപ്പൊ നമുക്ക് എന്ത് സാധിക്കാണ്? ഭഗവാന്റെ വാക്കുകൾ ഗ്രഹിക്കാൻ സാധിക്കാണ്. അല്ലാതെ നമുക്കത് മനസ്സിലാക്കാം. നമ്മളിങ്ങനെ കേട്ടുപോകുന്നല്ല, നമുക്കത് ഗ്രഹിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം?
കൂട്ടത്തിൽ നമ്മൾ നാമം ജപിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഭാഗവതം ശ്രവിക്കണം എന്ന് നമ്മൾ പറയാനായിട്ട് കാരണം അതുകൊണ്ടാണ്. അപ്പൊ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ഇതെല്ലാം ആരിലൂടെയാണ് നിർവഹിക്കുന്നത്? ഭഗവാനിലൂടെ. ഭഗവാന്റെ അവതാരങ്ങൾ അല്ലെ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരനിലൂടെയാണ് ഇത് നടക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വിഷ്ണു ഏത് വിഷ്ണു ആണ്? പരമാത്മാ രൂപത്തിലുള്ള ക്ഷീരോദകശായ വിഷ്ണു ആണെന്ന് കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതും നടത്തുന്നത് ആരിലൂടെയാണ്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ അത് ബ്രഹ്മാവിലൂടെയും പിന്നെ മഹാദേവനിലൂടെയൊക്കെ ഭഗവാൻ നടത്തുന്നത് ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാത്തിലും വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും ഭഗവാൻ ആരാണ്? ഭഗവാൻ എല്ലാത്തിലും ഒരേ ഏകനായിട്ടാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഓരോ ജീവാത്മാവിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ എല്ലാത്തിലും വെവ്വേറെ നമുക്ക് കാണുന്നുണ്ടെങ്കിലും ഭഗവാൻ ആരാണ്? ഭഗവാൻ ഏകനാണ്. നാരദ മഹർഷി ദ്വാരകയിൽ പോയപ്പോ നാരദ മഹർഷിക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, ഭഗവാൻ എങ്ങനെയാണ് ഇത്രയും 16,008 ഭാര്യമാരുണ്ട്, അപ്പൊ എല്ലാവരുടെ കൂടെ ഒരേ സമയം ഇരിക്കുന്നത് നോക്കാനായിട്ട് ഭഗവാന്റെ അടുത്ത് നോക്കാനായിട്ട് പോയി. ദ്വാരകയില് റാണിമാരുടെ അടുത്ത് പോയപ്പോ ഒരു അവിടെ മെയിൻ ആയിട്ടുള്ള റാണിമാരുടെ അടുത്താ പോണത് അല്ലെ. അപ്പൊ രുക്മിണിയുടെ അടുത്ത് പോകുമ്പോഴും അവിടെ ഭഗവാൻ ഇരുന്ന് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്ത് സത്യഭാമയുടെ അടുത്ത് പോകുമ്പോഴും അവിടെ ഭഗവാൻ ഉണ്ട്. അപ്പൊ എല്ലാവരുടെ അടുത്തും ഒരേ സമയം ഭഗവാൻ ഉണ്ട്. അപ്പൊ കാരണം ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഒരേ സമയം എല്ലാവരുടെ അടുത്തും ഒരേപോലെ ചെയ്യാനായിട്ട് അതാണ് ഭഗവാൻ അചിന്യം നമ്മൾ പറയണല്ലേ. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ പ്രവർത്തികളെല്ലാം. അത് അചിന്യം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഭഗവാനെ പരമാത്മാവ് എന്ന് നമ്മൾ പറയണല്ലേ. ഭഗവാൻ അങ്ങനെ പരമദിവ്യോത്തമ പുരുഷനാണ്. കാരണം ഭഗവാന് ചെയ്യാൻ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ഓരോ ലീലകളും ഓരോ പ്രവർത്തികളും അങ്ങനെ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാത്തിന്റെ സ്രോതസ് ഭഗവാനാണെന്ന് പറഞ്ഞു. അവ്യക്തമായിട്ടുള്ളതും എല്ലാത്തിനും അതിക്രമിച്ച് തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്. അറിവും ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിലും കുടികൊള്ളുന്നതും ആര് തന്നെയാണ്? ആ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഭഗവാനാണെന്ന് തന്നെ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത് ഇനി? 19, 20 അല്ലെ. ഭൗതിക പ്രകൃതി ജീവജാലങ്ങൾ ഭൗതിക പ്രകൃതി ഉത്ഭവിച്ചതാണ് എല്ലാം അവയുടെ രൂപങ്ങൾ എന്ന് പറഞ്ഞു. അത് നമുക്ക് 20 തൊട്ടപ്പം അടുത്തിൽ പറയാം നമുക്ക്. ഹരേ കൃഷ്ണ.